നമസ്കാരം. നമ്മുടെ റാന്നിയിൽ, റാന്നിയുടെ മലയോര ഗ്രാമമായ റാന്നിയിൽ ഒരു സൈഡ് അതിഭയങ്കര വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. കാട്ടുമൃഗങ്ങൾ അതിഭയങ്കരമായ രീതിയിൽ നമ്മളെ ശല്യം ചെയ്യുന്നു. കാട്ടാനയായാലും കാട്ടുപന്നിയായാലും നമ്മുടെ കാർന്നവന്മാരും നമ്മുടെ മുത്തച്ഛന്മാരും കൃഷിയിടങ്ങളിൽ ഇറങ്ങി കൃഷി ചെയ്ത് ആ പാരമ്പര്യത്തിൽ ഇപ്പോഴും കൃഷികൾ നമ്മൾ ചെയ്തു പോരുന്നു. കപ്പയായാലും വാഴയായാലും ചേനയായാലും ഇതെല്ലാം നമ്മൾ കൃഷി ചെയ്തു പോരുന്നു. നമ്മുടെ നിത്യജീവിതത്തിലേക്ക് ഒരു ഭാഗമാണത്. ഇതെല്ലാം ഒരു കൂട്ടം കാട്ടുപന്നികൾ വന്ന് നശിപ്പിക്കുന്ന ഒരവസ്ഥ നമ്മുടെ റാന്നിയെ വളരെയധികം വേദനിപ്പിക്കുന്നു. ഇതിനെ ഓടിക്കാനോ ഇതിനെ നശിപ്പിക്കാനോ നമുക്ക് കഴിയുന്നില്ല. രാത്രി കാലങ്ങളിൽ ഇറങ്ങുന്ന ഈ ഒരു സംഘം കാട്ടുപന്നികൾ ഈ കൃഷികളെല്ലാം നല്ല തടിച്ചു വളർന്ന് വിളയാറായി നിൽക്കുന്ന ചേനയും കപ്പയും അത് വളരെ സ്വാദിഷ്ടമായി ഭക്ഷിച്ചിട്ട് പോകുന്നു. കൃഷിക്കാരായ നമ്മളോ കണ്ണും നട്ട് നോക്കിയിരിക്കുന്നു. അതുപോലെ രാത്രി കാലങ്ങളിൽ ഇറങ്ങുന്ന ഒറ്റയാനായ ആനകൾ നാടിനെ വിറപ്പിക്കുന്നു. ഇതെല്ലാം നമ്മുടെ സർക്കാരിലേക്ക് അറിയിപ്പ് കൊടുക്കുകയും അവരതിന് വേണ്ടുന്ന നടപടിയിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. എന്നിരുന്നാലും വളരെയധികം ശല്യത്താലാണ് നമ്മുടെ ഈ നാട്ടും പ്രദേശത്ത് ഈ മൃഗങ്ങളുടെ ഒരു വിളയാട്ടം. ഈ ഭയങ്കരമായ മഴയായിരുന്നു നമ്മുടെ ഈ റാന്നി പ്രദേശത്ത്. സന്ധ്യയായി കഴിഞ്ഞാൽ മഴയും ഇടിയും കാറ്റും. ഇപ്പോൾ ആ ഒരു മഴയ്ക്ക് ഒരു ശമനം വന്നിട്ടുണ്ട്. നമ്മുടെ വീടുകളിലെല്ലാം സന്ധ്യയായി കഴിഞ്ഞാൽ ഒരു കാറ്റടിച്ചാൽ ഇലക്ട്രിസിറ്റി ഭയങ്കരമായി നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. കറണ്ടില്ല, കുട്ടികൾക്ക് പഠിക്കണമെങ്കിലോ ബുദ്ധിമുട്ടുകൾ ഒരുപാട്. അങ്ങനെ ഈ നാട്ടുപ്രദേശത്ത് ഈ മൃഗശല്യം കൂടെ കൂടിക്കഴിയുമ്പോൾ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് കടക്കുന്ന ഒരു ഭാഗമാണിത്. ഈ പമ്പാ നദി കടന്ന് ഈ കാട്ടുമൃഗങ്ങൾ അതിക്രൂരമായാണ് നാട്ടുപ്രദേശത്തോടിറങ്ങുന്നത്. ഇതിനെ കാണുവാനും ആനന്ദിക്കുവാനും വളരെ രസമുണ്ട്. പക്ഷേ ഇതിൻ്റെ ശല്യം രൂക്ഷമായി തുടങ്ങുന്നു. എല്ലാവർക്കും ഇതൊരു പേടി സ്വപ്നമായി മാറുന്നു. നമസ്കാരം.